പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചെറിയൊരു റൈഡ് പോകാൻ പോവാണ്. അപ്പോൾ അവിടേക്ക് പോകുന്ന സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ ഞങ്ങളുടെ സ്ഥലത്തൊരു മാടുമല എന്ന് പറഞ്ഞൊരു സൈഡാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ചെറുതായിട്ട് സൈക്കിൾ റൈഡ് വെറുതെ നോക്കി നോക്കുകയാണ്. നമ്മൾ ഗ്ലൗസൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബെല്ലൈക്കനോടും ക്ലിക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഫേവറാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോവാം. വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഇപ്പോൾ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്ഥലം ഏകദേശം എത്താറായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഏകദേശം എന്ന് വെച്ചാൽ ഇനിയുണ്ട് കുറച്ച്. ഇനി നമുക്ക് പകുതി ആ കയറ്റൊക്കെ വരുമ്പോൾ പകുതി വീഡിയോസ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പോവാം. എന്താണ് അപ്പോൾ എത്തിയിട്ട് കാണാം. എല്ലാവർക്കും ഇനി അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഏകദേശം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മണ്ണാറ കയറ്റൊക്കെ വന്ന് തുടങ്ങി ഗൈസ്. കേട്ടോ, കാട് പ്രദേശമാണ്. ഏകദേശം കയറ്റൊക്കെ വന്ന് തുടങ്ങി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല കയറ്റുണ്ട് ഗൈസ്. ഇതിനെ മുകളിലേക്കാന്ന് തോന്നുന്നുണ്ട്. പൊൻ്റെ മോനെ, കുഴപ്പമില്ലാത്ത കയറ്റുണ്ട് ഗൈസ്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ കയറുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. പരമാവധി സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാം. ഒരു അത്യാവശ്യം കുഴപ്പമില്ലാതെ മഴയൊക്കെയുള്ള ചെറിയൊരു സ്പോട്ടുണ്ട്. അവിടെ ഞാൻ എത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. സൈക്കിള് കുഴപ്പമില്ലാണ്ടൊക്കെ കയറുന്നുണ്ട് കേട്ടോ. സൈക്കിള് ഒന്നിലിട്ടിട്ട് തന്നെ പെവറായി കയറുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ കയറ്റ് കയറുമ്പോൾ ഇത് കുത്തനെ കയറ്റാണ്. അപ്പോൾ പരമാവധി നിങ്ങൾക്ക് നല്ല പട്ടിയും കഥയുണ്ട്, കത്തിച്ച് വയ്യാണ്ടാവും. ഇവിടെ ഒരു അടിയിലേക്ക് ഒരു കൊക്ക പോലെയാണ്. അപ്പുറത്തേക്ക് മല. അവിടെ ഒരു മല കണ്ട. ഓ എൻ്റെ മോനെ, നമുക്ക് പോവാം. ഓ ഭാഗ്യം, ഇപ്പോൾ വീണാനെ. നമ്മളിപ്പോൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ഓ മുകളിലൊക്കെ റബ്ബർ തോട്ടാട്ടോ. അയ്യോ കതച്ച് പട്ടി, എൻ്റെ പൊന്നു. ഏകദേശം എത്താറായിട്ടുണ്ട്. ചെറിയ ഇങ്ങനത്തെ റൈഡ് വീഡിയോസും കുറച്ച് ഷോർട്സും പിന്നെ ഇങ്ങനെ യൂട്യൂബ് ഷോർട്സും അങ്ങനെയൊക്കെ ഇട്ട് ഫേവറാക്കാം. ഇടയ്ക്ക് ഒരു ഓഫ് റോഡും. അപ്പോൾ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. 1K സബ്സ്ക്രൈബർ ആക്കി തരാം. നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. ഓ ഗായ്സ്, ഫേവർ ഓഫ് റോഡ് ഉണ്ട്. ഞാൻ പൊന്നും മോളിൽ നിന്ന് ഇറങ്ങി വരണം തോന്നുന്നുണ്ട്. അതൊന്നും നമുക്ക് ചെയ്യാം, പിന്നെ വരാം. നമുക്ക് ഈ സ്പോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കുഴപ്പമില്ലാത്ത സ്പോട്ടാണെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ വണ്ടിക്കാരനൊക്കെ നോക്കി പോകണം കേട്ടോ. അപ്പോൾ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക, ഷെയർ. എത്താറായിട്ടുണ്ട്. അടിയിലേക്കൊരു കുന്ന് പോലെ പോകണം കേട്ടോ. അപ്പോൾ ഏകദേശം എത്താറായിട്ടുണ്ട്. എന്നാണോ ഇപ്പോൾ ഈ ശനിയാഴ്ച ഞങ്ങൾ വെറുതെ ചെറുതായിട്ട് റൈഡ് പോകുന്നുണ്ട്. അതുകൂടെ ഒന്ന് എടുത്ത് സെറ്റാക്കാം. എൻ്റെ മോനെ എത്തിയാണാവോ. ഓ സൂപ്പർ സീനറി ഉണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. സ്ഥലം തെറ്റി തോന്നുന്നുണ്ട്, പക്ഷെ നല്ല മഞ്ഞ് ഇങ്ങനെയൊക്കെ ഉണ്ട്.
ഒരു കാര്യം കാണിച്ചു തരാം. തേങ്ങ പാമ്പുണ്ടാവുമെന്നാണ് ചെറിയ പേടി. സൈക്കിളിൽ തൽക്കാലം ഇവിടെ ഗായ്സ്. ഇത് നമ്മൾ കുറച്ച് ടോപ്പിലെത്തിയിട്ടുണ്ട് ഗൈസ്. മല സൈഡ് അത്യാവശ്യത്തിന് കുറച്ചും ചെറുതായിട്ടൊക്കെ തണുപ്പുണ്ട് കേട്ടോ മുകളിൽ. മറ്റത് വീടുകളൊക്കെ കാണാണ്ടോ. ഓ നമ്മുടെ റോഡിയോ നമ്മുടെ ഇവിടെ ഇരുത്തുണ്ട്. ഇത് വേണമെന്ന് പവർ നമ്മൾ 2-3 ഫോട്ടോസൊക്കെ എടുത്ത് പോകണം. അപ്പം നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വല്ല ഇങ്ങനത്തെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വണ്ടി ആദ്യം തിരിക്കട്ടെ കേട്ടോ. ഒന്ന് കട്ടിയുണ്ട്. നമ്മളിപ്പോൾ തിരിച്ച് പോയോണ്ടിരിക്കുകയാണ്. തിരിച്ചല്ല, ഓ ഗൈസ് ചെറിയൊരെണ്ണം കൂടി ഉണ്ട്. അതുകൂടി കാണിച്ചു തരാം. ഈ കുന്നിൻ്റെ മുകളിൽ കയറണം കേട്ടോ. ഒക്കെ പവറാക്കി കയറ്റും ഗൈസ്. ഓ ഗായ്സ് നോക്കിയേ പവർ. എൻ്റെ മോനെ അതിൻ്റെ മുകളിൽ നിന്നൊരു ഓഫ് റോഡ് വരുന്നുണ്ട്. പെട്ടെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ, നോക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ പോകാൻ പോവാണ്. ചെറിയൊരു റൈഡ് വീഡിയോ ഉണ്ട്. പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഓ എൻ്റെ മോനെ റബ്ബറായിൻ്റെ. ഓ സൂപ്പർ സ്ഥലമാണ് ഗൈസ്. ഇതേപോലത്തെ ഓഫ് റോഡ് കിട്ടും ഞാൻ വിചാരിച്ചേ ഇല്ല. സൈക്കിളിന് ഒരു കുഴപ്പം വന്നിട്ടില്ല ഗൈസ്. സിമ്പിളായിട്ട് ഇറങ്ങി. അപ്പോൾ നമുക്ക് ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് പോവാം. വേറെ വല്ല ഇങ്ങനത്തെ സീനറി ഉണ്ടോ നോക്കാം. എൻ്റെ പൊന്നെ, അയ്യോ പൊളി. എൻ്റെ പൊന്നെ എന്തു വലിയ കുന്ന. കുറേ ഇതിന് ശേഷം നമ്മൾ എത്തിച്ചേർന്നു എന്ന് തോന്നുന്നു. എത്തിന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്കിതിലൊക്കെ കാണാം കേട്ടോ. ക്യാമറയിൽ കാണണ്ടോയെന്ന് അറിയില്ല. നല്ല പ്ലേസാണ് ഗൈസ്. നല്ല എൻ്റെ മോനെ എൻ്റെ ബാക്കിലൊക്കെ വലിയ വലിയ സ്ഥലങ്ങളാണ്. വല്ലാണ്ട് അങ്ങോട്ട് പോകണം. ചെറിയ ഇത് എന്നാലും പോവാല്ലേ. ഇങ്ങനെയൊക്കെയല്ലേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. ഓ പവർ സ്പീഡിൽ ഇങ്ങനെ പറക്കാണ് ഗൈസ്. വല്ല വണ്ടി വന്നാൽ തീർന്നു. ഓ ഗൈസ്, ഓ പണ്ടാറിറക്കും ഗൈസ്. ഓയ്യോ കട്ടർ. നിങ്ങൾ വല്ലത് കേൾക്കാണെന്ന് അറിയില്ല. കാറ്റിൻ്റെ സൗണ്ട് കാരണം ഒരു തേങ്ങയും കേൾക്കാനില്ല എന്നറിയാം. ഓ പണ്ടറ കാറ്റാണ്. വരുമ്പോൾ ഇനി ഇങ്ങനെ വരാനാണാവോ. ഓ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാറ്റാട്ടോ. നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഏകദേശം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇത് എങ്ങോട്ടുള്ളതാണാവോ. ഒരു സ്ഥലം എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തിരിക്കാം. ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്ക് തിരിക്കാം ഗൈസ്. അല്ലാണ്ട് ഇങ്ങനെ ആക്കണ്ട. അപ്പോൾ ഈ വന്ന കയറ്റൊന്ന് കയറ്റട്ടെ. എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോസ് എടുക്കാം ഗൈസ്. ഓട്ടോറിക്ഷയുടെ സൗണ്ട് കേട്ടെന്ന് വിചാരിക്കുന്നു. ഒന്നും തോന്നരുത്. ഈ കയറ്റം കയറ്റിയിട്ട് നമുക്ക് വിളിക്കാം ഗൈസ്. ചത്തു അവന്. അതിൻ്റെ മുകളിൽ കയറണം.
കയറ്റം കയറിയിട്ട് അടുത്ത വീഡിയോ എടുക്കാം. എൻ്റെ അടുത്ത വീഡിയോ ഇത്ര ഉള്ളൂ. ഇനി വീടെത്തണം, കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ റോഡ് ചെയ്തായിരിക്കണം. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഓഫ് റോഡ് പോയി. ഇങ്ങനെ വിചാരിച്ചില്ല ഓഫ് റോഡ് ഇങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ നമുക്ക് ഓഫ് റോഡ് നമുക്ക് മൊത്തം ഇറങ്ങണം. നമ്മൾ ഒരു ചെറിയൊരു ക്യാമറ മേടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റിവ്യൂ വീഡിയോ ഇടണോ ഇടണ്ടേ എന്ന് ഞങ്ങൾ കമൻറ്റിലിടുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ. നല്ല ടയർഡായി ഗൈസ്. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.